പ്രൈസ് ദ ലോർഡ്. സർവശക്തനായ ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. 2021 ജൂൺ മാസം 12-ാം തീയതി കാണുമാരാക്കിയ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. ദൈവമക്കളെ, നല്ലൊരു ദിവസം കൂടി നമ്മെ കാണുമാറാക്കിയല്ലോ. അതിന് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയത്തിനായി സ്തോത്രം. പോയ രാത്രികളൊക്കെ ഞങ്ങളങ്ങ് പരിപാലിച്ചു, ഭൂതലത്തെ അങ്ങ് നടത്തി, ഭൂതലത്തെ അങ്ങ് പരിപാലിച്ചു, ജനത്തെ പരിപാലിച്ചു. അങ്ങയുടെ സാന്നിധ്യം, സ്നേഹം, കരുതലിനായി സ്തോത്രം. ഇനി പകക്കാലം അങ്ങയുടെ ആത്മാവ് വചനത്താൽ ഞങ്ങളോട് ഇടപെടണം. അതിനായി അടിയനെ സമർപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രൈസ് ദ ലോർഡ്. കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ ദൈവമക്കളെ. ഹല്ലേലൂയ. അനുഗ്രഹമായിരിക്കുന്ന ഒരു ദിവസം കൂടി ദൈവം തന്നല്ലോ. 121-ാം സങ്കീർത്തനം 1-2 വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്നു വരും? കോമ ചോദ്യം. എൻ്റെ സഹായം ആകാശത്തു നിന്ന് ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്നു വരുന്നു കുത്ത്. പ്രൈസ് ദ ലോർഡ്. ഈ രണ്ട് വാക്യങ്ങൾ എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരന്മാർ, സഹോദരിമാർ, ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ദൈവമക്കളോട് ഒരു സഹായത്തിന് വേണ്ടി അഭ്യർത്ഥിക്കുന്ന ഒരു സങ്കീർത്തനക്കാരൻ. താൻ തൻ്റെ ജീവിതത്തിൽ സഹായമറ്റുപോയിരിക്കുന്ന സമയം, തൻ്റെ ചാർച്ചക്കാർ, തൻ്റെ ബന്ധുമിത്രാദികൾ, തനിക്കുള്ള എല്ലാ വിധത്തിലുള്ള സഹായവും അറ്റുപോയപ്പോൾ ഇനി തനിക്ക് സഹായിപ്പാൻ ആരുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് താൻ വന്നെത്തിയപ്പോൾ താൻ ആത്മാവിൽ ദൈവസന്നിധി ചെന്ന് പാടുകയാണ്. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തും, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ചോദ്യം കുത്ത്. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. നിശ്ചയം പ്രാർത്ഥിക്കുന്ന, അപേക്ഷിക്കുന്ന, ആമേൻ സഹായത്തിന് ചോദിക്കുന്ന ഭക്തൻ പാടി മുൻപോട്ട് പോകുമ്പോൾ പറയുകയാണ്, ഇതാ യഹോവ എന്നെ സഹായിക്കാൻ വരുന്നു. ഓ ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. എത്ര സ്തോത്രം ചെയ്യേണ്ട പകക്കാലം. ഈ പകക്കാലം നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് ആമേ നമ്മളെ ചെന്ന് ഒരു സഹായം ചോദിച്ച സമയമില്ലയോ? നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് പോയി സഹായം ചോദിച്ചില്ലയോ? നമുക്കറിയുന്നവരുടെ ഒക്കെയും അടുത്ത് നമ്മളൊരു സഹായത്തിന് ചോദിച്ചില്ലയോ? അപ്പോഴൊക്കെയും അവർ മുഖം തിരിച്ചില്ലയോ? എന്നെ കേൾക്കുന്നത്, യോ വൈദലെ സങ്കീർത്തനകാരനും ഈ അവസ്ഥ വന്നപ്പോൾ അവൻ ചെന്നത് ദൈവസന്നിധിയിലാണ്. എല്ലാ വഴികളും അടച്ചപ്പോൾ ശത്രു എല്ലാ വഴികളും ആമേ അതെ അതിൻ്റെ വാതിലുകൾ അടച്ചപ്പോൾ യഹോവിൽ ശരണം പ്രാപിക്കുന്ന ആ സങ്കീർത്തനകാരൻ ദൈവസന്നിധി ചെന്ന് പാടി മഹത്വപ്പെടുത്തി, ദൈവമേ എനിക്കൊരു സഹായം അവിടുന്ന് ചെയ്യണം. ഭൂമിയെയും ആകാശത്തെയും സൃഷ്ടിച്ച യഹോവയെ വരുന്നു നിന്നെ സഹായിക്കാൻ. അവൻ വരുന്നു. എന്നെ പകക്കാലം അദൃശ്യനായ ദൈവം നീ മുട്ടുമടക്കുന്ന സ്ഥലത്ത് നിന്നെ സഹായിപ്പാൻ അവൻ നിന്റെ അടുത്ത് വരികയാണ്. നീ വിശ്വസിക്കണം. നിന്റെ കണ്ണുകൾ മറ്റു പല സ്ഥലത്തും ഉയർത്തി നിർത്തു. നിന്റെ കൈകൾ മറ്റു പല സ്ഥലത്തും സഹായത്തിനു വേണ്ടി കൈമളർത്തി നിർത്ത. നിന്റെ കൈകൾ ഉയരട്ടെ, കണ്ണുകൾ ഉയരട്ടെ. ആമേ പർവ്വതത്തിലേക്ക് ഉയരട്ടെ. ആമേ ഞാൻ സ്വർഗത്തിലേക്ക് കൈകൾ ഉയരട്ടെ. ഇതാ സ്വർഗത്തിൽ വസിക്കുന്നവനായ ദൈവം, സകല സൃഷ്ടികളിലും നിറഞ്ഞു കവിയുന്നവനായ ദൈവം നിന്റെ സഹായത്തിനായി ഇറങ്ങി വരുന്നു. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ പിതാവേ, സഹായമറ്റുപോയ ജനം സഹായത്തനായി ചോദിക്കുമ്പോൾ അവിടുന്ന് അരുളി ചെയ്യണമേ. അങ്ങയുടെ സഹായമാണ് ഞങ്ങൾക്ക് ആവശ്യം. അങ്ങയുടെ സഹായം ഞങ്ങൾക്ക് അത്യന്താവശ്യമാണ്. ഈ ഭൂതലവും ഈ പ്രപഞ്ചമൊക്കെ നിൽക്കുന്നത് അങ്ങയുടെ സഹായത്തിലാണ്. അങ്ങ് അതിനെ സഹായിക്കുന്നത് കൊണ്ടാണ്, അങ്ങ് അതിനെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. ഇതുപോലെ നിന്റെ ജനം സഹായമറ്റുപോയപ്പോൾ നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ സഹായം അവരുടെ മേൽ ചൊരിയണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഗോഡ് ബ്ലെസ് യു.